കഴിഞ്ഞ ദിവസം കേട്ട ഒരു അസാധാരണ കമന്റാണ് നമ്മുടെ മുഖ്യമന്ത്രി ജ്യോതിഷനെ കണ്ടു എന്ന് സത്യമാണോ നുണയാണോ എന്ന് അറിഞ്ഞൂടാ വളരെ വിശ്വസനീയമായിട്ടുള്ള ഒരാൾ ഒരു പണിക്കരാണ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത് ഇതിലൊന്നിലും വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ജ്യോതിഷനെ കാണാൻ അങ്ങ് പോയത് എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരോടും എല്ലാ ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും പറയുന്നു കമ്മ്യൂണിസ്റ്റുകാരായ ഹിന്ദുക്കള് അടിമുടി ഉള്ളിന്റെ ഉള്ളിൽ ഭയത്തോടുകൂടി ഈശ്വരനിൽ ഭയഭക്തിയുള്ളവരാണ് പുറത്തു നിന്നുകൊണ്ട് ചോദിക്കും ആ വിളക്ക് കാണുന്ന സ്ഥലത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് അത് സ്വന്തം ചെറ്റത്തരം താൻ ഒരു യുക്തിവാദിയാണെന്ന് കാണിക്കാൻ അതുപോലെ തന്നെ മകളുടെ കല്യാണം നടത്തിയത് മാലയൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ എം എ ബേബിയും തുളസിമാല ഇട്ടിട്ടാണ് നടത്തിയത് സെക്രട്ടേറിയറ്റ് പുതിയ സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്തപ്പോൾ 3:30 രാവിലെ വാസുദേവൻ നമ്പൂതിരിയെ കൊണ്ടാണ് ഈ കെ നായനാർ ഗണപതി ഹോമം നടത്തിച്ചത് തലശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയിലെ രണ്ടാമത്തെ നിലയിൽ ധാരാളം മരണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ മൃത്യുഞ്ജയ ഹോമം നടത്തിച്ച ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കോപ്പറേറ്റീവ് സൊസൈറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിലുള്ള ആശുപത്രിയാണത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പച്ച നുണ മാത്രം ജനിച്ചത് മുതൽക്ക് പറയുന്ന സ്ഥിതിക്ക് അവർ നുണ ഏ പറയുള്ളൂ അവരോട് ചോദിച്ചിട്ട് സത്യം മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കില്ല മാത്രമല്ല പൂമൂടൽ നടത്തിയ പാർട്ടിയായി ഇന്നലെ പോയത് ശബരിമല സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം സ്ത്രീകളുടെ വലിയ പ്രൊസഷൻ നടന്നു ഒക്ടോബർ 2 അതേ ഒക്ടോബർ 2 ഇങ്ങനെ ഡെഡ് ബോഡിയും കൊണ്ട് ഒരു പ്രൊസഷൻ സ്ത്രീകളുടെ നടന്നത് കാലം കാത്തുവെച്ച കാവ്യനീതി ഇതൊക്കെ അവർ കാണുന്നുണ്ട് അറിയുന്നുണ്ട് ജി സുധാകരൻ ശബരിമലയെയും ഹിന്ദുക്കളെയും അവഹേളിക്കാൻ പറ്റുന്നതെല്ലാം അവഹേളിച്ച് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പോയിട്ട് തൊപ്പി വെച്ചിട്ട് അയാള് ഗതികിട്ടാ പ്രേതം പോലെ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും ശാസ്ത്രീയമായ മതം ഇസ്ലാം മതമാണ് ഹിന്ദുക്കളെ അവഹേളിച്ച് ഇപ്പൊ ഭാഗവതവും പറഞ്ഞുകൊണ്ട് നടക്കുന്നു സത്യത്തിൽ പറയാറുണ്ട് ഇതുമാതിരിയുള്ളതിനെയൊക്കെയാണ് മരണം വരെ കെട്ടിത്തൂക്കേണ്ടത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നറിയാമോ ജി സുധാകരൻ എല്ലാ അമ്പലങ്ങളിലും പോകും ഭാഗവത സപ്താഹം ഉദ്ഘാടനം ചെയ്യും പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരനാണ് ഈ നാടിനെയും ഈ സംസ്കാരത്തെയൊക്കെ തകർക്കും പശു ഹിന്ദുക്കളുടെ അമ്മയാണ് അപ്പൊ കാള ആരാന്ന് ചോദിച്ചവനാണ് ഇന്നലെ കണ്ണീര് ഒലിപ്പിച്ചിട്ട് കട്ടിലിലെ മരണദേവനെയും കാത്തോണ്ടിരിക്കുന്നത് നാടിനെ വെട്ടിനിരത്തിയ പാർട്ടീസ് അത്യാവശ്യമൊക്കെ ദൈവഭക്തിയൊക്കെ ഉണ്ട് പകരം മകൻ എല്ലാ മാസത്തിലും ഗുരുവായൂരിൽ ചെന്നിട്ട് നാളികേരം ഉരുട്ടുന്ന ഒരു പരിപാടിയുണ്ട് മുട്ടറക്കാനായിട്ട് ആരുടെ മുട്ടാണോ ഇറക്കുന്നേ 2 കോടി രൂപ മുടിപ്പിച്ചതാ പ്രോജക്ടിന്റെ പേരില് PhD യഥാർത്ഥത്തിലാണോന്നൊന്നും അറിഞ്ഞുകൂടാ സത്യം ധർമ്മം നീതി ന്യായത്തിന്റെ പ്രതീകങ്ങളാ ഇവരൊക്കെ KR ഗൗരിയമ്മ നമ്മളുടെ DYFI മീറ്റിംഗിൽ ചെന്ന് പറഞ്ഞു നിങ്ങൾ വായിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പുസ്തകമല്ല ഭാഗവതവും ഭഗവത്ഗീതയുമാണ് വായിക്കേണ്ടത് അത് വായിച്ചിരുന്ന കാലത്ത് രാത്രിയിൽ ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ഒരു ഭയം ഉണ്ടായിരുന്നില്ല നാട്ടുകാരും ഞാനും വായിച്ചിരുന്ന കാലത്ത് അതിപ്പോ എനിക്കൊരു ഭയം ഉണ്ടായിരുന്നില്ല ഇപ്പൊ കമ്മ്യൂണിസം തലക്ക് പിടിച്ച പലവരുടെയും വാണരുളുന്ന സ്ഥലത്ത് കൂടെ രാത്രി അല്പം വൈകിട്ട് പോകാൻ വീട്ടിലെത്തുമെന്ന് ഉറപ്പില്ല മക്കളെ നിങ്ങൾ ഭാഗവതവും ഭഗവത്ഗീതയും വായിക്കണമെന്ന് DYFI നെഞ്ചത്ത് കയറി പറഞ്ഞു ജീവനോടെ അവസാനം വരെ ഇരുന്നു അന്ത്യത്തിൽ എല്ലാ കർമ്മവും ചെയ്തു ചുടലക്കാട്ടിൽ ആണ് ചെയ്തതെങ്കിലും എല്ലാം മാറും കടകംപള്ളി സുരേന്ദ്രനും തൊഴാനായവർക്ക് ഭയങ്കര വിഷമമാണ് പക്ഷെ വീട്ടിൽ പോയി നോക്കിയാൽ അറിയാം എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് എല്ലാം ഭക്തന്മാരാണ് പക്ഷേ CITU ആരെങ്കിലൊക്കെ ശബരിമല പോയാൽ അവന്റെ അച്ഛനെ CITU സസ്പെൻഡ് ചെയ്യും മുസ്ലിങ്ങൾക്ക് പാർട്ടി പ്ലീനത്തിൽ നിഷ്കരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും ഹിന്ദുവിനെ അവഹേളിക്കും പക്ഷേ ഇവരൊക്കെ ഹിന്ദുക്കളാ അച്യുതമേനോനാണെങ്കിലും ശരി PK വാസുദേവൻ നായരാണെങ്കിലും ശരി പന്നിയൻ രവീന്ദ്രൻ ഇപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് മഹാഭാരതവും രാമായണവും വേദങ്ങളൊക്കെ അവഹേളിച്ചതാണ് പാർട്ടിക്ക് ഈ ഗതികേടുണ്ടായതെന്ന് ഇവരുടെയൊക്കെ ഭാര്യമാരും അച്ഛന്മാരും അമ്മമാരും മക്കളുമൊക്കെ ആവാൻ വിധിക്കപ്പെട്ട ആ കുടുംബത്തിലെ അംഗങ്ങളെ കുറിച്ചിട്ടാ സഹതാപം തോന്നണത് 2-3 തന്തയെ പോലെയാ സംസാരിക്കുന്നത് ഒരു നേരത്ത് ഒരു രീതിയിൽ മറ്റൊരു നേരത്ത് മറ്റൊരു രീതിയിൽ സംസാരിക്കും എന്താ അല്ലേ മഹാഭാരതത്തെക്കുറിച്ച്
സൂര്യകൃഷ്ണമൂർത്തി സദസ്സിൽ പന്ന്യൻ രവീന്ദ്രൻ സംസാരിച്ചപ്പോൾ തിരിച്ച് അതേ നാണയത്തിൽ കൊടുത്തു. കൊടുക്കേണ്ടത് കൊടുക്കാനുള്ള ഭാഗ്യം കിട്ടി. ഓരോന്നും അങ്ങനെയാ. ഭയങ്കര ജ്യോതിഷത്തെ കാണാൻ പോവലും പൂങ്ങൂടലെ നടത്തലും മൃത്യുഞ്ജയ ഹോമം നടത്തലും ഭൂതപ്രേത പിശാചിക്കളെ മക്കളിൽ നിന്ന് ആവാഹിച്ച് രണ്ട് മക്കളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കലിനൊക്കെ എ കെ ജി സെന്ററിൽ സൊല്യൂഷൻ ഒന്നുമില്ല. ക്ലിഫ് ഹൌസിൽ പശുക്കളെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഏതോ ഒരു ജ്യോതിഷ്യനാണ്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പശുക്കളെ കെട്ടലും ഫാനിടലും എ സി ഇടലും ഒക്കെ നടക്കുന്നത് ജ്യോതിഷ്യന്റെ പുറകിലാണ്. ഇങ്ങനെ പരമ ചെറ്റത്തരവും നാറിത്തരവും രണ്ടും മൂന്നും ഡാഷികൾക്ക് ജനിച്ച പോലെ ഒക്കെ പറയുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നവര് അന്ത്യത്തിലെത്തും ഒരേ സ്ഥലത്ത്. മരണത്തിലല്ല, നമ്മുടെ അനുഷ്ഠാനത്തിലും ആചാരത്തിലും. ക്രിസ്ത്യാനികളും പിന്നെ ക്രിസ്ത്യൻ കാര്യങ്ങൾ ചെയ്യാൻ അവർ മന്ത്രിയായാലും അല്ലെങ്കിലും അവർക്കറിയാം. മുസ്ലിങ്ങളെ പിന്നെ മുസ്ലിങ്ങളുടെ കാര്യം ചെയ്യാൻ അവർ മന്ത്രി ആണെങ്കിലും അല്ലെങ്കിലും അവരത് ചെയ്തേ ഇരിക്കും. ഇല്ലാത്തത് ഈ ഹിന്ദുക്കൾക്കാണ്, ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാർക്ക്. അന്ത്യത്തിൽ അവരും വരും. ഈ നാടിന്റെ പൈതൃകം സംസ്കാര സമ്പന്നമാണ്, ശാസ്ത്രീയമാണ്, യുക്തിഭദ്രമാണ്, അത് സയന്റിഫിക്കാണ്. അത് തിരിച്ചറിയാൻ വൈകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അച്ഛനമ്മമാരെ അബദ്ധത്തിൽ ജനിപ്പിച്ചതിന്റെ കുഴപ്പമാണത്. അബദ്ധത്തിൽ അറിഞ്ഞ് ശ്രേഷ്ഠമായ രീതിയിൽ മക്കൾക്ക് ജന്മം നൽകേണ്ടിയിരുന്നു. നല്ല ശരീരം കൊടുത്താൽ മാത്രം പോരാ, നല്ല മനസ്സും കൊടുക്കണം. അതൊക്കെ ഈ കമ്മ്യൂണിസത്തിന്റെ പേരിൽ മുടിപ്പിക്കാൻ, നാടിനെ മുടിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് അതിന് സമയമുണ്ടോ? കൊച്ചുകുട്ടിയുടെ വായിൽ ബീഫ് തിരികിയ പാർട്ടീസ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള പ്രായമായവര് മകന്റെ വായിൽ ബീഫ് തിരികിയത് വീഡിയോ എടുത്ത് കാണിച്ചു. ഇവരൊക്കെ ചാവുമ്പോൾ ആരെങ്കിലും വെള്ളം അടുത്തുപോലും കൊണ്ടോ വെക്കരുത്, അങ്ങനെ വെള്ളം ഇറങ്ങാതെ ചാവണം. ബംഗാളില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തില്ല എന്ന പേരില് കൊച്ചുകുട്ടിയെ വാളുകൊണ്ട് അരിഞ്ഞ് അവന്റെ ചോരയും ഇറച്ചിയും ഇട്ട് ചോറ് കുഴച്ച അമ്മയെ തീറ്റിച്ച ഈ പണ്ടാരക്കാലന്മാര് ഇവരൊക്കെ ജ്യോതിഷ്യന്റെ അടുത്ത് പോയില്ല, അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം നടത്തിയില്ല, അല്ലെങ്കിൽ ഗണപതി ഹോമം സെക്രട്ടേറിയറ്റിൽ നടത്തിയില്ല എന്നൊക്കെ പറയാൻ ഒരു ചളിപ്പും ഇല്ലാത്തവരാണ്. പരമ നുണ, അതുപോലെ ചെറ്റത്തരം, പറ്റിക്കല, ചതി, വഞ്ചന, അങ്ങനെയുള്ള മുക്കാലികളാണ് കേരളത്തെ ഇപ്പൊ ഭരിക്കുന്നത്. ഒന്ന് ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാര്, രണ്ട് മതക്കച്ചവടക്കാരായ ക്രിസ്ത്യാനികൾ, മൂന്ന് ജിഹാദികളും തീവ്രവാദികളുമായ മുസ്ലിങ്ങൾ. നമ്മൾ 99 സീറ്റ് കൊടുത്തിട്ട് അവരെ ജയിപ്പിച്ചു. എങ്ങാനും അവരെ താഴെ ഇറക്കിയാൽ അത് 110 സീറ്റായി മാറും. കേരള ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ശബരിമലയെ തകർത്ത അതേ ദിവസം അവിടെ സ്ത്രീ, അവിടെ ശബരിമല സംരക്ഷണത്തിന് ശോഭയാത്ര മാതിരി പ്രതിഷേധ യാത്ര നടത്തേണ്ടി വന്ന അതേ ദിവസം പ്രകൃതി മനസ്സില്ലാ മനസ്സോടെ കൊണ്ടുപോയ മനുഷ്യന്റെ ഡെഡ് ബോഡിക്കും ഇതുമാതിരി ഒരു ദുഃഖയാത്ര നടത്തേണ്ടി വന്നു. കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് നിങ്ങൾ ഓർമ്മിക്കുക. പ്രതിഷേധം കൊണ്ട് പറയല്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വാശിയും വൈരാഗ്യമൊന്നും പാടില്ലെന്ന് ശ്രീരാമൻ ലക്ഷ്മണനോടും വിഭീഷണനോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ നാടിനെ മുച്ചൂട് മുടിപ്പിച്ചവർ മരിച്ചു കഴിഞ്ഞാൽ ചിരിക്കണോ, സന്തോഷിക്കണോ, ആഹ്ലാദിക്കണോ, ദുഃഖിക്കണോ, സിമ്പതി രേഖപ്പെടുത്തണോ അറിഞ്ഞൂടാ. കേരളത്തിൽ പ്രത്യേകിച്ചും